എത്ര പേര് ഏത് സ്ലൈഡ് വരെ എടുത്തെന്ന് ഓർമ്മയുണ്ടോ? സ്ലൈഡ് നമ്പർ എത്ര പേര് എടുത്തെന്ന് ഓർമ്മയുണ്ടോ? സമ്മറി ഇത് പറഞ്ഞോ നമ്മള് സുഹൃത്ത് ഭാവം തുടങ്ങണം. സുഹൃത്ത് ഭാവം തുടങ്ങണം അല്ലേ? ഓക്കെ ഓക്കെ. മനോവാഗ്നയങ്ങളെ കൊണ്ട് സദാഭക്തിയുടെ സേവന ഏർപ്പെട്ടിരിക്കുന്നു. അവിടെ വരെ മുക്തരായി കണക്കാക്കപ്പെടുന്നു. ഒരു നമ്മൾ ദാസഭാവം എടുത്തിട്ടുണ്ടാവും അല്ലെ? ദാസഭാവത്തിന്റെ കൂടെ തന്നെ ആയിരിക്കും സുഹൃത്ത് ഭാവം വന്നിട്ടുണ്ടാവുക. കഴിഞ്ഞ് പിന്നെ ഭാഗവതന്മാരെടുത്തല്ല ശുദ്ധഭക്തന്മാരെ പറ്റി പറഞ്ഞില്ലേ? ദാസഭാവം എടുത്തു. ദാസഭാവത്തിൽ ഇത് പറഞ്ഞില്ലേ? ഭാഗവതന്മാര് ശുദ്ധഭക്തന്മാര്. ശരി, നമുക്ക് ഇവിടെ നോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഹരേഷ്ണ. അപ്പൊ ആദ്യത്തില് ദാസഭക്തനെ പറ്റി പറഞ്ഞു. ദാസഭാവം അല്ലെ? അതായത് നമ്മളെ ചാപ്റ്റർ എന്താണ്? അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. അതീന്ദ്രിയ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് ഭാവഭക്തി വരുന്നത്. ഞാൻ പറഞ്ഞു അല്ലെ? കാരണം നമ്മള് ആദ്യം എന്താണ് ഫസ്റ്റ് വരുന്നത് ശ്രദ്ധ, സാധുത്വം, സംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, പിന്നെ നിഷ്ഠ, രുചി, അങ്ങനെ പറഞ്ഞ് ഭാവഭക്തിയിലെത്തും. ഭാവഭക്തിയിൽ നിന്ന് പിന്നെ പ്രേമഭക്തിയിലേക്ക് കിടക്കും. അപ്പൊ ഭാവഭക്തിയിൽ വരുമ്പോ ഓരോ ഭാവങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പൊ അതിൽ വരുന്നതാണ് ദാസഭാവം. അപ്പൊ ദാസഭാവം എന്ന് പറയുമ്പോ എല്ലാ ബലങ്ങളും ഭഗവാനെ അർപ്പിക്കാം. അതിൽ പറഞ്ഞാണ്. അപ്പൊ രൂപഗോസ്വാമിയുടെ വൈഷ്ണവ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭഗവത് സേവനമാണ് ദാസഭാവം. അപ്പൊ രണ്ട് തരത്തിൽ നമുക്ക് പറയാം. സാധാരണ രീതിയിൽ കർമ്മികൾ പറയുമ്പോൾ എല്ലാതും ഭഗവാനെ അർപ്പിക്കുക ആണെന്ന്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന് അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭഗവത് സേവനമാണ് ദാസഭാവം. അപ്പൊ ഒന്ന് സേവനമാണ്, പിന്നെ നമ്മൾ അന്നലെ പറഞ്ഞു, നമ്മളൊന്ന് സേവനമാണ്. ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ലഭിച്ചത് ഭഗവാനെ അർപ്പിക്കുക എന്നുള്ള രീതിയിലുള്ളത്. അങ്ങനെ രണ്ട് തരത്തിൽ അതിനെ പറയാം. അപ്പൊ ശരിക്കും ഭഗവാനെ സേവിക്കുക, അതാണ് ദാസഭാവത്തിൽ പറയുന്നത്. പിന്നെ അടുത്തത് പറഞ്ഞു ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തന്മാർ എന്ന് വിളിക്കുന്നു. പ്രത്യക്ഷമായി തന്നെ. നമ്മൾ പിന്നെ വേറെ നമുക്കൊരു ചിന്ത ഉണ്ടാവില്ല. നമ്മൾ ഭഗവാനെ സേവിക്കാന്ന് മാത്രമുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിനെ ശുദ്ധഭക്തന്മാരെന്ന്, അവരെയാണ് ശുദ്ധഭക്തന്മാരെന്ന് പറയുന്നത്. പിന്നെ അടുത്ത് പറഞ്ഞത് വർണ്ണാശ്രമ ധർമ്മത്തിനനുസരിച്ച് കർമ്മം അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല. അപ്പൊ നമ്മൾ വർണ്ണാശ്രമ തത്വങ്ങൾ എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു. അതായത് ശരിക്കും നമ്മൾ പറഞ്ഞില്ല അത്? ഞാൻ പറഞ്ഞില്ല അതൊക്കെ? ദാസഭാവമൊക്കെ പറഞ്ഞതാ, വർണ്ണാശ്രമ പറഞ്ഞതാണ് അല്ലേ? പറഞ്ഞതാ. ഓക്കെ. ഗൃഹദേമിയൊക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചാണ്. ഓക്കെ. സുഹൃത്ഭാവമാണ്. പതുക്കെ വർണ്ണാശ്രമങ്ങളിൽ കൂടെ നമ്മളെ പതുക്കെ ഉയർത്തണം. അതിന് വർണ്ണാശ്രമം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ശുദ്ധഭക്തരാവണില്ല. ശുദ്ധഭക്തരാവാൻ വേണ്ടിയുള്ള പ്രാക്ടീസ് ആണ് വർണ്ണാശ്രമങ്ങളിൽ നമ്മൾ ചെയ്യുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ആരാണ് യോഗി എന്ന് രൂപഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലുമുള്ള പ്രാരംഭ ഭക്തൻ ഐന്ദ്രിയ സമ്പ്രദത്തിന്റെ ഏറെ താല്പര്യനായിരിക്കില്ല. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം എന്താണ്? നമുക്ക് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എങ്ങനെയായിരിക്കും? അവർക്കൊരു യോഗ്യത ഉണ്ടാവുന്ന പറയുന്നത്. കാരണം എന്താണ്? അവരുടെ ഉള്ളിൽ ഭഗവാനെ പറ്റിയുള്ള ഒരു ചെറിയ സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെന്താണ്? അവർക്ക് ഭൗതികത്തിനോട് താല്പര്യം അല്പം കുറവായിരിക്കും. അതാണ് പ്രത്യേകത. ഭൗതികത്തിൽ വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കില്ല അവർ. കുറച്ച് അതല്ലാത്ത എന്തോ ഉണ്ടെന്നുള്ളൊരു മനസ്സിൽ ഒരു ഓർമ്മ വരും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്ക് താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളുടെ താല്പര്യം.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാവർക്കും പല രീതിയിൽ ഭക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ഭക്തിയുടെ പതുക്കെ പതുക്കെ ഉയരുമ്പോൾ എന്താണ് ഭൗതികത കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മളെ ഇമ്പോർട്ടൻസ് കൂടുതൽ എന്താണ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നമ്മൾ കൂടും. അതിൽ വിട്ടുവീഴ്ച ചെയ്യും. ആ അവസ്ഥ എത്തുമ്പോഴാണ് ആ അവസ്ഥയെങ്കിലും ഉണ്ടാവുമായിരിക്കും ഒരു സാധാരണ രീതിയിലുള്ള ഒരു ഭക്തി എന്ന് പറയുന്നത്. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ളെന്ന പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവനും കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാണ്. ഇത് ഭഗവത് സേവനമാണ്. അപ്പൊ പിന്നെ നമ്മൾ അടുത്ത് നമുക്ക് അത്തരം കരുണ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ എന്താണ് നമുക്ക് നമ്മളുടെ പ്രവർത്തന ഫലങ്ങള് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പ്രവർത്തിക്കുന്നുവോ അത് ഭഗവാനെ സമർപ്പിക്കുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ തുടങ്ങണം. അതാണ് നമ്മളെ രീതിയിലും പറയല്ലേ, ഭക്തി സേവനങ്ങൾ ചെയ്യും, സർവീസ് ചെയ്യും, ഭഗവാനെ പറ്റി എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയുന്നതിന്റെ കാര്യത. ഈ ദാസഭാവം അതീന്ദ്രമായത് എങ്ങനെയെന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. മാനവികമായ കാര്യങ്ങൾ കൊണ്ട് സദഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ അതോ യഥാർത്ഥ സേവനം നടത്തുന്നില്ലെങ്കിലും അത് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തി കണക്കാക്കപ്പെടുന്നു. അപ്പൊ പിന്നെ അടുത്ത് പറയുന്നത് നാരദീയ പുരാണത്തിൽ പറയണാണ് നമ്മ മനസ്സുകൊണ്ട് ഭഗവാനെ സേവിക്കുക. അപ്പൊ അങ്ങനെ സേവിക്കുക. നമുക്ക് ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് സേവിക്കുക. അതിന് ഉദാഹരണം ഒരു ഭക്തിരസാമൃത സിന്ധു തന്നെയാണ് അതിന്റെ ഉദാഹരണം. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രാഹ്മണൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന് എല്ലാ ദിവസവും കുളിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ ചിന്തിക്കുകയാണ് ഭഗവാന് എന്നൊരു പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദ്യം ചെയ്യാണ്. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിക്ക് തോന്നണ പായസത്തിന് ചൂട് കൂടിയോ, കാരണം വേവിക്കണൊക്കെ ആള് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ കൈ തൊട്ടു നോക്കുമ്പോ കൈ പൊള്ളാണ്. അതാണ് പറയുന്നത്. അപ്പൊ അത്രയുമായ അവസ്ഥയാണ് പറയുന്നത്. അതാണ് പറഞ്ഞത് അങ്ങനെ നമുക്ക് സേവനം ചെയ്യാം എന്ന് പറയുന്നത് ഭഗവാൻ. അതായത് നമ്മൾ ഫിസിക്കലായിട്ടല്ലേ ചെയ്യുന്നത് അല്ലെ, മനസ്സുകൊണ്ട് ഭഗവാന് സമർപ്പിക്കണം. അതിനുമായ ഭാവം കിട്ടിയിരിക്കും. അത് ഭക്തിരസാമൃത സിദ്ധുവിലുണ്ട്. അപ്പൊ സുഹൃത്ത് ഭാവം. ഞാൻ അടുത്തതാണ് സുഹൃത്ത് ഭാവത്തിനെ പറ്റി പറഞ്ഞു. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ സുഖകാംക്ഷയെ പ്രവർത്തിക്കുന്നവരാണ് ഒന്നാമത്തത്. ഭഗവാന്റെ അന്തരംഗ ദാസനായി പ്രവർത്തിക്കുകയാണ് രണ്ടാമത്തത്. അപ്പൊ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താണ് സുഖകാംക്ഷി, അതായത് ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതായത് നമുക്ക് പറയണം ശുഭകാംക്ഷി എന്ന് പറയുമ്പോൾ അറിയാം അല്ലെ, ഭഗവാന്റെ കാര്യങ്ങൾ ഒരു മുടക്കില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തത് അന്തരംഗദാസനായി. അന്തരംഗത് ഭഗവാന്റെ ഉള്ളിലുള്ളത് കംപ്ലീറ്റ് നമുക്ക് അറിയാൻ പറ്റും. അതല്ലേ അന്തരംഗം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്തായാലും പ്രവർത്തിക്കാം. ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനത്തിന് വിശ്വാസമുള്ള ഭക്തൻ തന്റെ അതീന്ദ്ര വിധാനത്തിലെത്തും എന്ന ദൃഢനിശ്ചയത്തോടെ അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളും ക്രമമായി പാലിക്കും. പിന്നെ എന്താണ് ഒരു ഭക്തന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് നമുക്കറിയാം ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെ അടിയുറച്ച വിശ്വാസം ഉണ്ടാകുമ്പോൾ നമുക്ക് ഉറപ്പുണ്ട് ഭഗവാന്റെ താൻ അതീന്ദ്ര വിധാനത്തിലെത്തും താൻ ആ ലോകത്തിലെത്തും എന്നൊരു അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തി എല്ലാ ചട്ടവട്ടങ്ങളും ക്രമമായി പാലിക്കും. അതാണ് ഭക്തന്റെ ഒരു ക്വാളിറ്റീസ് വീണ്ടും പറഞ്ഞു തരാണ്. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സുഹൃത്തും ഭഗവാൻ ശുഭകാംക്ഷിയായി തീരലാണ്. ഒരു ധർമ്മോപദേശനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനെ ഭഗവാൻ സ്വീകരിക്കുന്നു ഭഗവത്ഗീതയിൽ പറയുന്നു. പിന്നെ ഇതുപോലെ തന്നെ ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനെ ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാ രഹസ്യം ജനങ്ങളെ എത്തിക്കുന്നവർ കൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമൂഹത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. അതാണ് ഈ പോയിന്റിൽ നമ്മളും പറയുന്നത്. കാരണം തന്നെ ഭഗവാന്റെ ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞത് ഭഗവാന്റെ നാമമാണ്. നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും വലിയ ദാനം ഭഗവത് കീർത്തനങ്ങളാ അല്ലെങ്കിൽ ഭഗവാന്റെ നാമജപോ അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുക. അത് ഭഗവാന് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളെ തന്നെ ചിന്തിച്ചാൽ വെച്ചാൽ നമ്മളെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു നല്ല രീതിയിൽ പറയുന്ന വ്യക്തികൾ നമുക്ക് ഇഷ്ടമല്ല അവരോട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയാം. അതാണ് നമ്മൾ ആ പ്രീച്ചിങ് നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ, നമ്മൾ പരിപൂർണമായിട്ടില്ലെങ്കിലും നമ്മൾക്ക് ആവുന്ന രീതിയിൽ അത് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു തരുന്നത്. അതാണ് നമ്മൾ ഈ സർവീസിനായാലും പ്രീച്ചിങ്ങിനായാലും ടീച്ചേഴ്സിന് ഇതിനൊക്കെ കാരണം പലർക്കും പല ഗുണങ്ങളാണ് ഉണ്ടാവുക. ചിലർക്ക് നല്ല സ്കോളേഴ്സ് ആയിരിക്കും, നല്ല അറിവുണ്ടാവും. ചിലർക്ക് നല്ല കീർത്തനങ്ങൾ പാടാൻ കഴിവുണ്ടാവും. ചിലർക്ക് നല്ല ദാനം ഉണ്ടാവും.
അല്ലെ? പല രീതിയിലും പല ക്വാളിറ്റിയും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിപ്പോ കുറച്ചു നേരത്തെ പഠിച്ചു, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എല്ലാതും ഭഗവാന് വേണ്ടി ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും മനസ്സും എന്തൊക്കെ ഉള്ളത് നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. രൂപഗോസ്വാമി അതിന് ഉദാഹരണങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അതിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ധനത്തിന്റെ കാര്യത്തിൽ പറയുന്നതാണ് 25% സ്വന്തം ആവശ്യത്തിന്, 25% 25% ബന്ധുമിത്രാദികൾക്കും, 50% സേവനത്തിനുള്ള. അപ്പൊ നമ്മൾ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ഭഗവാന്റെ സേവനത്തിന് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് ഇതിൽ പറയുന്നത്. കാരണം അത് ഭഗവാന്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തികൾക്കാണ് നമ്മൾ അവരെ സഹായിക്കുകയാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഡയറക്റ്റ് അല്ലെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെ? ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ച് നമ്മൾക്ക് എന്താണ്, നമ്മൾ ധനം സമ്പാദിക്കണം, അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മളിലുണ്ട്, അല്ലെ? എല്ലാവർക്കും എന്താ പറയാ, ആചാര്യനാവാൻ കഴിയില്ല, അല്ലെ? കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ ആചാര്യനാവാന്ന് പറഞ്ഞ ആചാര്യൻ ജീവിതം മുഴുവൻ അതിൽ മാറ്റി വെക്കാനാണ്. അത് നമ്മളെ വർണ്ണാശ്രമത്തിലെ ഗൃഹസ്ഥ എന്നുള്ള സെക്ഷൻ തന്നെ വന്നത്. അപ്പൊ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടിയാണ് ശരിക്കും ആചാര്യന്മാരെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് ഗൃഹസ്ഥൻ, അത് ഞാൻ പറഞ്ഞ നമ്മ ഗൃഹദേമികൾ എന്ന് പറഞ്ഞത്, നമ്മ ഗൃഹസ്ഥരല്ല എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. അപ്പൊ എന്താണ്, നമ്മളെ ഗൃഹസ്ഥനെ ആചാര്യന്മാരെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പ്രോബ്ലം ആർക്കാണ് വരുന്നത്? ഗൃഹസ്ഥർക്ക് തന്നെയാണ് ആ ഇഷ്യൂ വരുന്നത്. അവര് പിന്നെ കാമം അർത്ഥം ഈ സെക്ഷൻ അതിലേക്ക് പോവുകയും ചെയ്യും. നമ്മുടെ ജീവിതം താഴ്ത്തിക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് ആ വർണ്ണാശ്രമ തത്വങ്ങളിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. നമ്മൾ അപ്പോൾ നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ്, അയ സെക്ഷൻ തന്നെ പതുക്കെ പതുക്കെ പോകും. അപ്പൊ പിന്നെ അതിന് നമ്മുടെ നാട്ടിൽ പല രീതിയിലും കാണാം. ബ്രാഹ്മണന്മാര് എന്താണ് ശൂദ്രന്മാരെ പോലെ പെരുമാറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പൂജ ചെയ്തതിന് എന്റെ പൈസ അവർ വാങ്ങിക്കും. അപ്പൊ നമുക്കറിയാം, അല്ലെ? കറക്റ്റായിട്ട് അവർ പൈസ വാങ്ങിക്കും, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കൂല. മനസ്സിലായി? അപ്പൊ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ പോണതിന്റെ കാരണം എന്താണ്? ഗൃഹസ്ഥരുടെ ഡ്യൂട്ടി ചെയ്യാത്ത കാരണം കൊണ്ടാണ്. കാരണം നമ്മളെന്താ, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണം. കാരണം ഭഗവാന്റെ രഹസ്യം, ഗീത രഹസ്യം ജനങ്ങളെ എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. അത് ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും നമുക്ക് ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ചെയ്യാം. നമ്മുടെ ശരീരം കൊണ്ടോ, മനസ്സുകൊണ്ടോ, വാക്കുകൊണ്ടോ, ധനം കൊണ്ടോ, നമ്മളെ അറിവ് കൊണ്ടോ, അല്ലെ? പലർക്കും കീർത്തനം കൊണ്ടോ, ചിലർക്ക് നന്നായിട്ട് പാടാൻ കഴിയാം. അപ്പൊ എന്താ, ആ നല്ല പാട്ടുകൾ നമ്മൾ പാടി ഒന്നില്ലെങ്കിൽ എന്താണ് നമ്മളെ പോസ്റ്റ് ചെയ്താലും മതി. അപ്പൊ എന്താണ്, 10 പേര് കേൾക്കും ഭഗവാന്റെ കീർത്തനങ്ങൾ, അല്ലെ? നമുക്കറിയാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആര്, നന്ദഗോവിന്ദോ എന്ന് പറഞ്ഞൊരു ഫേമസ് ആയിട്ടുള്ള അറിയാതെ നമ്മൾ ഭക്തിയിലേക്ക് വരും. അപ്പൊ ഞാൻ നേരിട്ട് പോയി കണ്ടു. കണ്ടില്ല? കൺമതി കണ്ടു പോയി, നേരിട്ട് പോയി കണ്ടു. അപ്പൊ എന്താണ് പ്രത്യേകത അവർ ചെയ്യുന്നത്? നമ്മൾ അറിയാതെ നമ്മൾ നാമം ജപിക്കുക, നമ്മൾ അവിടെ കൂടെ നമ്മൾ നാമം ജപിക്കും. അതിന് പറഞ്ഞു. അപ്പൊ അവർക്ക് നമുക്ക് ഓരോരുത്തർ കഴിവ് കിട്ടിയിട്ടുണ്ട്. ആ കഴിവ് അവർ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഭഗവാന്റെ നാമം തന്നെ അവിടെ സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അവര് ചെയ്യുന്ന വലിയൊരു പുണ്യകർമ്മമാണ് അത്. അപ്പൊ അതിന് കുറച്ച് മനസ്സിൽ ചെറിയ ഭക്തിയുള്ളവർ എന്താണ്, വളരെ ഉയർന്ന ഭക്തിയിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കും. അതാണ് അങ്ങനത്തെ വ്യക്തികൾക്ക് ഭഗവാൻ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് നമുക്കുള്ള കഴിവ്, നമുക്കറിയില്ല ഏതൊക്കെ കഴിവുണ്ട്. അപ്പൊ നമുക്കുള്ള കഴിവുകൾ ഭഗവാനെ സ്തുതിക്കല്ലേ ചെയ്യണത്? അതന്നെ, ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ സ്തുതിക്കുകയാണ്. നാരായണ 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 നാരായണ. ഭഗവാനെ സ്തുതിക്കുമ്പോ ഭഗവാൻ സന്തോഷിക്കും. നമ്മളെ സ്തുതിക്കുമ്പോ നമ്മൾ സന്തോഷിക്കും, അല്ലേ? കൃഷ്ണ, അത്രേ ഉള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ. കാരണം അതെന്താ കാരണം, ഭഗവാന്റെ അംശമാണ് നമ്മള്. അതേപോലെ തന്നെ ആയിരിക്കും നമ്മുടെ സ്വഭാവം. അത്രേ ഉള്ളൂ. അതിന്റെ ഒക്കെ സിമ്പിൾ കൺസെപ്റ്റാ. വേറെ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനാണ് നമുക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കീർത്തിക്കാൻ പറ്റാം, ഒന്നില്ലെങ്കിൽ പാട്ടുകൾ പാടാ ചെയ്യാം. അപ്പൊ അതിന് സർവീസ് ഒക്കെ നമ്മൾ ചെയ്യണം. ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ നമ്മൾ സർവീസ് ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. മഹാഭാരതത്തിൽ ദ്രൗപദി ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാനത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതയിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. ദ്രൗപദി പറയുന്നതാണ്. കാരണം ആ അടിയുറച്ച വിശ്വാസം അത് നമ്മളിൽ ഉണ്ടാക്കിയിരിക്കണം. അതാണ് ദ്രൗപദിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പല ജീവിതത്തിലും പല പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. ഭഗവാന് തന്നെ നേരിട്ടിട്ടുണ്ട്, പിന്നല്ല നമ്മള്. മനസ്സിലായ? അപ്പൊ എന്താണ്, അപ്പൊ അതിൽ പറഞ്ഞ എന്നാലും നമ്മൾ എന്താണ്, ഈ ക്ലേശങ്ങളൊക്കെ നമ്മള് ആ ക്ലേശങ്ങൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭഗവാനെ വിടാൻ പാടില്ല.
അതാണ് പറഞ്ഞത്, ഞാൻ ആ സ്മരിച്ച് ജീവിക്കുകയാണ്. ദ്രൗപദിയും ഭർത്താക്കന്മാരായ പാണ്ഡവരും ദുര്യോധനന്റെ ദുർബുദ്ധി മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അതികഠിനമായിരുന്നു. നമുക്കറിയാം അവര് അല്ലെ, അവരുടെ ജീവിതത്തിൽ അവരെത്രയൊക്കെ പ്രശ്നങ്ങളാണ് അവർ നേരിട്ടിട്ടുള്ളത്. സമുന്നതമായ യുദ്ധവീരനും നിത്യബ്രഹ്മചാരിയും ജ്ഞാനിയുമായ ഭീഷ്മദേവൻ പോലും കരയത്തക്കതമായിരുന്നു ദ്രൗപദിയുടെയും ഭർത്താക്കന്മാരുടെ അനുഭവിച്ച യാതന. അപ്പൊ എന്താണ്, ഭീഷ്മദേവനെ പോലും കരയത്തക്ക വിധത്തിലായിരുന്നു ആര് ഇവരെ ബുദ്ധിമുട്ടിച്ചതെന്ന് പറയണം. അത്രയും വിഷമായിരുന്നു അവർക്ക്. ഒരു ചെറിയ കാര്യങ്ങളല്ല അല്ലെ, ചെറുപ്പകാലത്തിൽ തന്നെ അച്ഛൻ മരിച്ചു പോകണം. നമുക്കറിയാം അവരുടെ ജീവിതകഥ ചിന്തിച്ചാലും നമുക്ക് പിടുത്തം കിട്ടില്ല. ഭഗവാൻ കൂടെ ഉണ്ട് അല്ലെ, വേറെ ഒരു രീതി ചിന്തിച്ചാലും വെച്ചേക്ക് അവരുടെ ഭൂമി മുഴുവൻ തട്ടിച്ചെടുത്തു, അവർക്കൊരു ഇഞ്ച് ഭൂമി പോലും കൊടുത്തില്ല. പക്ഷെ അവരുടെ കൂടെ ഭഗവാനുള്ള കാരണം, ഭഗവാനെ മുറുക്കി പിടിച്ച കാരണം, ഭഗവാൻ കൂടെ ഉള്ള കാരണം. ഭഗവാൻ വേറെ രീതി ചിന്തിച്ചു നോക്കിയേ, ഭഗവാൻ അവരെ കൂടെ കൂടെയുണ്ട്. പക്ഷെ അവര് ഇത് മുഴുവൻ അനുഭവിക്കുന്നു, കുറെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നു ഭഗവാൻ. അതിപ്പോ ഇന്ന് ഭാഗവത്തിന്റെ കാലത്തിന്റെ കാലചക്രം കാരണം ഇന്ന് രാവിലെ ഭാഗവതം ഭഗവാൻ കാലത്തിന്റെ എന്ത് വന്നിട്ടും അതന്നെ. അപ്പൊ എന്ത് വന്നിട്ടും എന്താണ്, നമ്മൾ ഒരിക്കലും എന്ത് പ്രശ്നം ഉണ്ടായാലും ഭഗവാന് വിടരുന്ന് പറയാണ്. ഇപ്പൊ മുറുക്കി പിടിക്കുക. എത്ര പ്രശ്നങ്ങൾ വരുന്ന അത്രയും നമ്മൾ ഭഗവാനെ മുറുക്കി പിടിക്കണം, ലൂസ് ചെയ്യാൻ പാടില്ല എന്നാ പറയുന്നത്. അനുഭവിച്ച യാതനകൾ പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മികൾ, പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യം. അപ്പൊ ഇത്രയും ഉയർന്ന ഗുണത്തിലുള്ള വ്യക്തികളാണ് അവര്. ചെറിയ രീതിയിലുള്ള എല്ലാ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോണ്, അതുപോലെ തന്നെ ഉയർന്ന തരത്തിലുള്ള ചിന്താഗതി, ഇതൊക്കെ ഉണ്ടായിട്ടും അവര് അനുഭവിച്ച ദുഃഖത്തിന് ഒരു കണക്കില്ല. മനസ്സിലായ? അപ്പൊ കൃഷ്ണൻ അവരുടെ സുഹൃത്തും എന്നിട്ടും മനസ്സിലായി, ഈ പരമദിവ്യത്വ പുരുഷൻ അവരെ സുഹൃത്ത്, അവരെ നല്ല വ്യക്തികൾ, ഇതെല്ലാതും ഉണ്ടായിട്ടും അവർ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നതിലാണ് ഭീഷ്മന്മാർക്ക് അത്ഭുതം. അപ്പൊ ഭീഷ്മര് കാര്യം പറയാണ്, ഭീഷ്മർക്ക് അറിയാം ഭഗവാൻ ആരാണെന്ന്, ഇവരാരാണെന്നും അറിയാം, എന്നിട്ട് ഇവര് കഷ്ടപ്പെടും. നമ്മൾ സാധാരണ രീതിയിൽ പറയും, ചില വ്യക്തികളെ കാണുമ്പോൾ അവരെത്ര നല്ല മനുഷ്യരാണ്, പക്ഷെ എന്ത് ചെയ്യാം, അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത് അല്ലെ, ജനറൽ ആയിട്ട് നമ്മൾ പറയണം. ഇല്ലേ? അപ്പൊ അതേ അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു, എന്ത് തന്നെ വന്നാലും ഭഗവാനെ നമ്മൾ മുറുക്കി പിടിച്ചിരിക്കണം. അതാണ് ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുമ്പോൾ ഭൗതികതയല്ല, അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ്. ആ പോയിന്റിലേക്കാണ് ഇത് കൊണ്ടുപോണത്. ക്ലേശങ്ങളും അവർ സഹിക്കേണ്ടി വന്നതിലാണ് ഭീഷ്മർക്ക് അത്ഭുതം. അത് സാധാരണമായി ക്ലേശങ്ങൾ മുന്നിലും ദ്രൗപദി ഭഗ്നാശയായില്ല. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും അത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുന്ന അവർക്ക് അറിയാമായിരുന്നു. അപ്പൊ ലാസ്റ്റ് എന്ത് തന്നെയാലും എന്താണ്, അവർ രക്ഷപ്പെടുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ നിമി മഹാരാജാവിനോട് വൃഷഭദേവന്റെ പുത്രൻ ഹരി ഇങ്ങനെ പറയുന്നു: രാജൻ, ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലൂടെ സേവനത്തിന് ഇതല്ലാതെ മറ്റൊരു പൂജനീയമായിട്ടോ അഭിലേഷിക്കാത്തമായിട്ടോ ഇല്ലെന്നുറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഉത്തമ ഭക്തൻ. അപ്പൊ ശരിക്കും ഒരു ഭക്തൻ, ഋഷഭദേവന്റെ പുത്രൻ ഹരി പറയാണ്. അപ്പൊ എന്താണ് പറയുന്നത്? വളരെ സിമ്പിൾ ആണ്. ഇത്രയൊന്നും ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ അല്ലാതെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ഉത്തമ ഭക്തൻ. അതാണ് ചുരുക്കി പറഞ്ഞത്. അപ്പൊ ഭാഗവതത്തിന്റെ പല കോട്ടുകൾ പറഞ്ഞു തരാണ്. ഒരു ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത് ഭാഗവതത്തിൽ ഋഷഭദേവൻ പറയുന്ന കാര്യങ്ങള്, ഋഷഭദേവൻ ഹരിനോടും സ്വന്തം പുത്രനോട് പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യത്തെ പറ്റി പറയുന്നതാണ്. ഇനി സർവവും ഭഗവാന് സമർപ്പിക്കല്, പൂർണ്ണമായി സ്വാർപ്പണം ചെയ്തുകൊണ്ട് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നെ സ്വാർപ്പണം ചെയ്യുന്നവനെ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. അപ്പൊ രണ്ട് ഗ്യാരണ്ടിയാണ് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞ് ഈ ജന്മത്തിൽ തന്നെ ഞാൻ അവരെ സംരക്ഷിക്കും, അടുത്ത ജന്മത്തിൽ ഞാൻ സംരക്ഷിക്കും വ്യക്തിപരമായിട്ട് തന്നെ, ഞാൻ തന്നെ ഡയറക്റ്റ്. എന്റെ ശക്തികളല്ല, ഞാൻ അവരെ പറഞ്ഞോട്ടെ ഇവരെ പറഞ്ഞോട്ടല്ല ചെയ്യണത്, ഭഗവാൻ നേരിട്ടാണ് സംരക്ഷിക്കുന്നത്. അതാണ് ഭക്തന്മാർക്കുള്ള പ്രിവിലേജ്, ഭക്തന്മാർക്കുള്ള ഗുണം. അതാണ് നേരിട്ട് ഭഗവാനാണ് ഇറങ്ങുന്നത്. ചില സ്ഥലത്ത് ചില ഇത് കണ്ടില്ലേ, പ്രൈം മിനിസ്റ്റർ ഇന്നലെ തന്നെ ഒരു സബ്ജക്ട് ഉണ്ടായിരുന്നപ്പ, കാരണം ഒരു കുട്ടി ഇത് ചെയ്യുമ്പോ എതിർക്കുമ്പോ ഡയറക്റ്റ് ആ കണക്ഷൻ കിട്ടാണ് ഭഗവാന്. ആ പ്രധാനപ്പെട്ട വ്യക്തിനെ നമുക്ക് ഡയറക്റ്റ് കിട്ടും.
അതാണ് ഭഗവാനും ഭക്തനും നമ്മളെ വ്യത്യാസം. ബാക്കിയുള്ള പരിവാരങ്ങളായിട്ട് അതിന് ബന്ധമില്ല. നമുക്ക് പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നേരിട്ട് കണക്ഷൻ കിട്ടും. അതാണ് ഭഗവാന്റെ കാര്യം പറയുന്നത്. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലാണ് ബന്ധം. ഭക്തനും മറ്റുള്ള പ്രകൃതിയുടെ നിയമങ്ങളായിട്ട് ഭക്തന് ബന്ധം വരില്ല. അതാണ് പ്രത്യേകത. ഭഗവാന് ഭക്തന്മാരോട് പ്രത്യേകിച്ച് ഒരു ഇഷ്ടമുണ്ടാവും. അതല്ല പറഞ്ഞത്, ഭക്തവത്സലനാണ്. അതാണ് കൃഷ്ണനെ പാതാരവിന്ദങ്ങളിൽ സ്വാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. പിന്നെ അവനെ സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. വേണ്ട നിർദ്ദേശങ്ങൾ ആന്തരികമായി തന്നെ നൽകി ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭഗവാൻ സഹായിക്കുകയും തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഭഗവാനിൽ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനാണ് നമുക്ക് തരുന്ന നിർദ്ദേശങ്ങൾ. അതിനനുസരിച്ച് നമുക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട. ഈ സ്വാർപ്പണത്തിനായി ആത്മനിവേദനം എന്ന് പറയുന്നത്, ആത്മനിവേദനം എന്ന് പറഞ്ഞത് ഇതാണ്, സ്വയം സമർപ്പിക്കുക. സ്വത്ത ശബ്ദത്തെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികന്മാർ പലരും നിർവഹിച്ചിരിക്കുന്നത്. ആത്മനിവേദനം ബലി മഹാരാജാവിന്റെ ഉദാഹരണമാണ് അല്ലെ. സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അതാണ് ഭഗവാന് വേണ്ടി, ഭഗവാനെ എതിർക്കുന്ന. അപ്പൊ ശുക്രാചാര്യർ വന്ന് പറയുന്നുണ്ട് അല്ലെ. അതൊക്കെ അറിഞ്ഞൂടെ നമുക്ക്? പറയുന്നുണ്ട്, സൂക്ഷിച്ചു വേണം പറയുന്നുണ്ട് അല്ലെ. അതാണ് പറഞ്ഞ ഭഗവാനെ എതിർക്കുന്ന ഗുരു ആണെങ്കിൽ ആ ഗുരുവിനെ ഉപേക്ഷിക്കാം. അതാണ് ആ പോയിന്റ്. മനസ്സിലായ? ബലി മഹാരാജാവ് എന്താണ്? ഗുരുവിനെ ഉപേക്ഷിക്കുകയാണ്. കാരണം ഭഗവാനെ എതിർക്കാണ്. ഭഗവാനെ എതിർക്കുന്നവരെ ഭഗവാന്റെ മാത്രം കേൾക്കും. ഭഗവാന് കേൾക്കും. അപ്പൊ ശരിക്കും ആർക്കറിയാം? ശരിക്കും ബലി മഹാരാജാവിന് അറിയാം, അത് വിഷ്ണു ഭഗവാൻ തന്നെയാണെന്നൊക്കെ അറിയാം അല്ലേ. അപ്പൊ പിന്നെ ഗുരു പറഞ്ഞത് കേൾക്കില്ല. അതാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. സ്വയം സമർപ്പിക്കുകയാണ് ഭഗവാന് വേണ്ടി. അപ്പൊ ഗുരു എന്തിനാണ്? ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഗുരു നേരെ തിരിച്ചാണെങ്കിൽ ആ ഗുരുവിനെ ഉപേക്ഷിക്കുകയാണ് ആര് ചെയ്തത്? ബലി മഹാരാജാവ് ചെയ്തത്. അതാണ് നമ്മളോട് പറയുന്നത്. ഭക്തി വല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഗുരുവിന്റെ പഠിക്കുന്ന വെച്ചാൽ ഗുരു പിന്നെ ആ ഗുരുവല്ല. പിന്നെ ശബ്ദത്തിന്റെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികന്മാർ പല നിർവഹിച്ചിരിക്കുന്നത്. ആത്മാവ്, മനസ്സ്, ശരീരം എന്നീ അർത്ഥങ്ങളിലെല്ലാം സ്വത്വം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ സ്വാർപ്പണം എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്, ശരീരവും മനസ്സും ആത്മാവും ഒപ്പം ഭഗവത് സേവനത്തിന് സമർപ്പിക്കും എന്നാണ്. ഇത് സംബന്ധിച്ച് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഒന്നാം തരം ഒരു ഗീതം തന്നെയുണ്ട്. അപ്പൊ നമ്മള് സ്വാത്മാർപ്പണ ആത്മാവ് മാത്രമല്ല, നമ്മുടെ ശരീരവും മനസ്സും നമ്മൾ കൊടുക്കണം അല്ലെ. ബലി മഹാരാജാവ് എന്താ വെച്ചാൽ നമ്മൾ ശരീരം കൊടുക്കണം, ആത്മാവ് മാത്രമല്ല കൊടുക്കണം അല്ലെ. ശരീരം കൊടുക്കണം. എന്താണ്? ഭഗവാൻ പിന്നെ അളക്കണാണ് അല്ലെ. ആദ്യത്തെ അളവിൽ പിന്നെ ലാസ്റ്റ് സ്വന്തം ശരീരം തന്നെ സമർപ്പിക്കാണ്. അപ്പൊ അവിടെ ശരീരം സമർപ്പിക്കുന്നുണ്ട്, ആത്മാവ് മാത്രമല്ല ശരീരം അടക്കം സമർപ്പിക്കും. അപ്പൊ അതിൽ സന്തുഷ്ടായിട്ടാണ് ബലി മഹാരാജാവിന് നമ്മളെ വിദ്യളത്തിലല്ലേ, വിദ്യളോ സുതളോ ഇതിലോ അവിടെയാണ് ബലി മഹാരാജാവ് ഉള്ളത്. അവിടെ ഭഗവാൻ തന്നെയാണ് വിതലത്തിലാണ് അല്ലെ. വിതലത്തിൽ. അപ്പൊ ഭഗവാൻ തന്നെയാണ് ആരെ? ബലി മഹാരാജാവിനെ സംരക്ഷിക്കുന്നത്. ബലി മഹാരാജാവിന് പിന്നെ അതിന്റെ ഇന്ദ്രന്റെ പദവി കൊടുക്കും. അങ്ങനെ സ്റ്റെപ്പുകളുണ്ട് അതിന്റെ ഓരോ. അതായത് ഉയർന്ന പദവിയിലേക്ക് ഉയർന്ന പദവി അവർക്ക് ലഭിക്കും ഇന്നല്ലെങ്കിൽ നാളെ. അങ്ങനെയാണ് അത് വരുന്നത്. അതിന്റെ ഉയർത്തിക്കൊണ്ടുവരും, അവർ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങനെ ശുദ്ധാത്മാക്കളാണ് പിന്നെ ഉയർന്ന് ബ്രഹ്മദേവന്റെ പൊസിഷൻ വരെ എത്തുന്നു പറയുന്നത്. അന്ന് വാമനദേവൻ പൊട്ടിയപ്പ, അതായത് പറയുന്നുണ്ടല്ലോ, അളന്നെന്ന് പറയുന്നുണ്ടല്ലോ, അതായത് 3 ലോകങ്ങളും ബ്രഹ്മദേവൻ അളക്കുന്നുണ്ട്. ആ അളക്കണ സമയത്ത് ബ്രഹ്മാണ്ടത്തിലെ ഷെല്ല് പൊട്ടാണ്. അതിനെ പൊട്ടിയിട്ട് അത് കേട്ടിട്ടില്ലേ, അതിൽ നിന്ന് വെള്ളം വരാണ്. ആ വെള്ളമാണ് ഗംഗ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞത് കാരണോദയശായ വിഷ്ണു ഇല്ലേ, കാരണോദയശായ വിഷ്ണു പറഞ്ഞിട്ട് എന്തോന്ന് അറിയില്ല. നമ്മ 3 വിഷ്ണുവിനെ പറ്റി പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്, മാതാജി പറഞ്ഞു വന്നിട്ടുണ്ട്. കാരണോദയശായ വിഷ്ണു, ക്ഷീരോദയശായ. അതിനാ അപ്പൊ കാരണോദയശായ വിഷ്ണുവിന്റെ ഉള്ളിൽ കാരണസമുദ്രത്തിലാണല്ലോ. അപ്പൊ അതിൽ നിന്നുള്ള ആ വെള്ളമാണ് ഏതാണ്? അത് പൊട്ടി വരുന്ന വെള്ളമാണ് എന്താണ്? ഗംഗ. മനസ്സിലായില്ലേ? അതാണ് അവിടെ വാമനമൂർത്തി കാല് വെച്ചപ്പോ കാലിന്റെ നഖം കൊണ്ട്
ആ ഷെല്ല് പൊട്ടിന്നും ആ വെള്ളം വരുന്നു. കേട്ടിട്ടില്ല കഥ? അത് കേട്ടിട്ടില്ല. കേട്ടിട്ടില്ല. അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. അതില് പൊട്ടിയിട്ട് ആ വെള്ളം വരണം, അതാണ് ഗംഗയായിട്ട് വരുന്നത്. അപ്പൊ ആ കാല് ഭഗവാന്റെ പാദമാണ് അവിടെ വരുന്നത്. ആ പാദത്തിനാണ് ഗംഗ വരുന്നത് പറയുന്നത്. മനസ്സിലായി? അങ്ങനെ പല രീതിയിലും അതിന്റെ കഥകളുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എന്ത് പറഞ്ഞത്? സമർപ്പണ മനോഭാവത്തെ പറ്റിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പൂർണ്ണമായി അദ്ദേഹം ആത്മനിവേദനം നടത്തിക്കൊണ്ട് അദ്ദേഹം പറയാം, എന്റെ മനസ്സ്, എന്റെ വീട്ടുകാര്യങ്ങൾ, എന്റെ ശരീരം, എന്തെല്ലാം സമയമായി. ഓക്കെ. അവയെല്ലാം ഭഗവാനെ അങ്ങയെ സേവിക്കാനായി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാത്തിന്റെയും പരമാധികാരിയും ഉടമയും അവിടെ നിന്നാണ്. അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, അതല്ല രക്ഷിക്കാനാണെങ്കിൽ രക്ഷിക്കാം. എല്ലാം അധികാരവും അങ്ങേക്കാണ്. എന്റെ ദയ അവകാശപ്പെടാൻ എനിക്കൊന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണ സമർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭഗവാന്റെ കയ്യിലാണ്. എന്റെ ശരീരമാണെങ്കിലും എന്റെ മനസ്സാണെങ്കിലും എന്റെ ആത്മാവും, അതിനെയാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അത് പാഞ്ചാലി ലാസ്റ്റ് മൊമെന്റ് വിട്ടില്ലേ, എല്ലാ കൈയും വിട്ട് ഭഗവാനെ വിളിച്ചു. അതന്നെ, അതാണ് കംപ്ലീറ്റ് ശരണാധികം എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ് ഭഗവാന്, വേറെ ഒന്നും എനിക്കില്ല എന്നുള്ളൊരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഭഗവാൻ വന്നു. അപ്പൊ ഭഗവാൻ സാരിയുടെ രൂപത്തിൽ വന്ന് രക്ഷിച്ചു. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഭഗവാൻ വരാം. നമ്മൾ രണ്ടും തിരിച്ചെടുക്കണം. നമ്മൾ രണ്ടിന്റെ ഇടയിൽ നിൽക്കണം. അതും വിടാൻ പറ്റില്ല, ഇതും വിടാൻ പറ്റില്ല. നമുക്ക് മനസ്സിലായ? ഈ കംപ്ലീറ്റ് ഭഗവാൻ വിട്ട് കഴിഞ്ഞാലോ ഭഗവാൻ വരുള്ളൂ. മനസ്സിലായ? അതിനാണ് വർണ്ണാശ്രമങ്ങൾ. മനസ്സിലായില്ലേ? നമുക്കറിയാം, അവർക്ക് ഭഗവാന് തന്നെ അറിയാം അല്ലെ? ദേവി ഹേഷി ഗുണമായ മമായ ദുരദയ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. മനസ്സിലായ? അത് എത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതിന് വേദങ്ങളിൽ സ്റ്റെപ്പായിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതിന് വർണ്ണാശ്രമവും ചതുർവേദങ്ങളും വേദത്തിൽ കർമ്മകാന്ഡം, ഉപാസന 3 കാണ്ഡങ്ങളുണ്ട്. പറഞ്ഞിട്ടുണ്ട്. കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത് 3 സെക്ഷൻ ഏതൊക്കെയാണ് വേദങ്ങളിലെ? കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, പിന്നെ ഉപാസനകാന്ഡം. അതിൽ കർമ്മകാന്ഡാണ് നമ്മൾ ഈ പറയുന്ന എല്ലാതും. ജാതകത്തിന്റെ കാര്യങ്ങളും, ജാതകം പറയുന്നു, പിന്നെ ആയുർവേദം, ഇതൊക്കെ അതിൽ വരുന്നു. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ഒക്കെ അതിൽ വരുന്ന കാര്യങ്ങൾ. ആയുർവേദം വരുന്നത് എന്താണ്, എന്താ പറയാ, അങ്ങനെ ഭൗതികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഒരു രാജ്യതന്ത്രം, ഇതൊക്കെ അതിൽ പറയുന്നുണ്ട്. ധനുശാസ്ത്രം, ഇതൊക്കെ എന്താണ് ഭൗതികമായിട്ടുള്ളത്. ഇതൊക്കെ കർമ്മകാണ്ഡത്തിന്റെ സെക്ഷനിൽ വരുന്നതാണ്. ദേവന്മാരെ പൂജകൾ, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ജ്ഞാനകാണ്ഡത്തിലേക്ക് വരുമ്പോൾ തിരിഞ്ഞ് അതിൽ വേദാന്തം, ജ്ഞാനാണ്, ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ഏതാ? ഉപനിഷത്തുകൾ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനാണ് ഉപാസന. ഉപാസനയിൽ എത്തുമ്പോഴാണ് ഭക്തനായി കഴിഞ്ഞു. ഭക്തി മാത്രമേ ഉള്ളൂ. പിന്നെ ഭഗവാനെ അങ്ങനെ ഉപാസിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറയുന്നത്. അങ്ങനെ 3 സെക്ഷനായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ സ്റ്റെപ്പായിട്ടാണ് ഉയരേണ്ടത്. അതാണ് സാധന എന്ന് പറഞ്ഞത് ജനറലായിട്ട് പറയുമ്പോൾ. അപ്പൊ അത്ര സമർപ്പണ ഭാവത്തെ പറ്റിയാണ് അത് പറയുന്നത്. പിന്നെ യമുനാചാര്യന്റെ പ്രാർത്ഥന, സമാനമായ ആശയം യമുനാചാര്യന്റെ പ്രാർത്ഥനയിലും കാണാം. ഭഗവാൻ, ഞാൻ ചിലപ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം ജീവിക്കുന്നത്. ഏത് തരത്തിലായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരമെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രികോണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായി ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ യമുനാചാര്യൻ നമ്മുടെ ആചാര്യ പരമ്പരയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആചാര്യന ഒരാളാണ് യമുനാചാര്യൻ. അപ്പൊ യമുനാചാര്യൻ ഭഗവാനോട് പ്രാർത്ഥിക്കണം. പൂർണ്ണ സമർപ്പണം എന്ന് പറഞ്ഞ അർത്ഥം ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു തരാണ്. കാരണം എന്റെ ശരീരം എന്ന് പറഞ്ഞത്, ഞാൻ എന്ന് പറഞ്ഞത് എന്റെ ആത്മാവാണ്. അപ്പൊ ഞാൻ എന്റെ ഉടമസ്ഥയാണ്. അപ്പൊ എനിക്ക് ഏത് വേണമെങ്കിലും ശരീരങ്ങൾ എടുക്കാം. ചിലപ്പോൾ നാളെ ദേവന്റെ ശരീരം എടുക്കാം. അപ്പൊ പറഞ്ഞ ഈ ശരീരം ഒന്നും എന്റേതല്ല, അത് ഭൗതികമായിട്ടുള്ളതാണ്. ഞാൻ എന്ന് പറഞ്ഞത് എന്റെ ആത്മാവാണ്. അത് ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു. എന്റെ ശരീരമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നൊന്നുകൂടെ പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അടുത്തത് സ്വാർപ്പണത്തിൽ ശരീരം എങ്ങനെ അർപ്പിക്കാം. സ്വാർപ്പണത്തിൽ ശരീരം എങ്ങനെ അർപ്പിക്കാമെന്ന് ഹരി വിവേകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഭക്തൻ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ വിൽക്കപ്പെട്ട മൃഗത്തിൽ അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ എന്റെ ശരീരം അങ്ങക്ക് ഞാൻ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇനി ഒരിക്കലും അതിന്റെ പാലനമോ പോഷണങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. അതായത് വ്യക്തിപരമോ കുടുംബ സംബന്ധമായ പാലന ജീവിതത്തെ കുറിച്ച് വിഷമിക്കേണ്ട എന്നർത്ഥം. ഇതൊക്കെയാണ് ഏറ്റവും ഉയർന്ന തലാണ്. അതൊക്കെ
നമ്മളത് നമുക്കൊന്നും പെട്ടെന്ന് അതൊന്നും മനസ്സിലാവാൻ കൂടി ഇല്ല ആ തലങ്ങള്. പറയണത് എത്ര ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൃഗത്തിനെ വിറ്റ് കഴിഞ്ഞാൽ, ചന്തകളിൽ ഒരു സാധനത്തിന് വിറ്റ് കഴിഞ്ഞാൽ പിന്നെന്താണ്, ആ മൃഗത്തെ പരിപാലിക്കേണ്ടതായിരുന്നു ആ യജമാനാണ്. മൃഗത്തിന് ഡ്യൂട്ടിയില്ല എന്നെ പരിപാലിക്കുക എന്നുള്ളത്. കാരണം എന്താണ്, അതിന് പാലും എന്താണ് പുല്ലും വെള്ളമൊക്കെ കൊടുക്കേണ്ടതായിരുന്നു ആ യജമാനാണ് എന്നത് പറഞ്ഞ പോലെയാണ് നമ്മ ഭഗവാന് കൊടുത്തിരിക്കുകയാണ്. ഭഗവാന് വിറ്റ് കഴിഞ്ഞ് നമ്മളെ, പിന്നെ ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. എനിക്ക് എന്റെ ശരീരം നോക്കണമെന്നോ എന്റെ വ്യക്തിപരമായ കുടുംബജീവിതം ഉണ്ടെന്നോ ഇതൊന്നും എന്റെ ചിന്താഗതിയെ കഴിഞ്ഞതുണ്ട്. ആ അവസ്ഥയാണ് ശരിക്കും ആത്മനിവേദനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞത് ഇതാണ് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് അത്ര ഉയർന്ന തലത്തിലുള്ളതെന്ന് പറഞ്ഞത്. അതിന് നമ്മള് പെട്ടെന്ന് അതിന് ലാസ്റ്റ് സെക്ഷനിൽ ഇത് ഇടുന്നത്. ഇതിന്റെ കാരണം ശരീരവും ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ലെവലിൽ ക്ലാസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഹരേഷ്ണ? ഒന്നും മനസ്സിലാവത്തില്ല, ഒന്നും മനസ്സിലാവില്ല, അറിയത്തില്ല. അപ്പൊ തന്നെ നമ്മൾ ചിലപ്പോ അല്ലെ. അതാണ് ശരിക്കും സിലബസ് അങ്ങനെയാണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് ആചാര്യന്മാര് അത് അത്തരം ഉയർന്ന ലെവലിലേക്ക് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി മാത്രമുള്ള സെക്ഷനാണ് ഭക്തി രസ അമൃത് സിന്ധു. മനസ്സിലായേ? ആ അമൃതം പാനം ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഉയർന്ന ആ ലെവലിലേക്ക് വരണമെങ്കിൽ ആ അമൃത പാനം ചെയ്യണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ശരീരം ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ ഒരേ ഒരു താല്പര്യം ഭഗവത് സേവനമാണെന്ന് എപ്പോഴും ഓർക്കണം. അതാണ് ശരീരവും മനസ്സും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്താണ് വേറെ ചിന്തയുണ്ടാവില്ല. ഓക്കെ ഹരേഷ്ണ. ഓ സമയമായില്ലേ, നമുക്ക് നിർത്താന്ന്. 16ാമത്തെ സ്ലൈഡ് കേട്ടാ. നാളെ തൊട്ട് 16 എടുക്കാം നമുക്ക്. ഓക്കെ, ഇതിൽ ഇത്രയും പറഞ്ഞതിൽ എന്ത് സംശയം ഉണ്ടാ? ആ ലെവലിലേക്ക് നമ്മൾ എത്തണേ ഉള്ളൂ. ഇത് കുറച്ച് ലെവല് ഉയർന്നതാ. കുറച്ച് ഉയർന്ന ലെവലാണ്. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്. അത് നമ്മള് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എത്തണം എന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാകും, കുറച്ചൊക്കെ ആയി വരും. അതാണ് അത് പറഞ്ഞിട്ടല്ലേ, അതും ഭഗവാൻ തന്നെ. എല്ലാതും നമ്മുടെ സ്വഭാവം ശരിക്കും ഭഗവാൻ അറിയാം. അതാണ് പറഞ്ഞ ഈ ജന്മത്തിൽ മുഴുവൻ അല്ലെങ്കിൽ അടുത്ത ജന്മത്തില് ഞാൻ എന്താണ് പിന്നെ അവിടെ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിക്കുന്നൊക്കെ പറഞ്ഞു തരുന്നതിന്റെ കാര്യം അതാണ്. നമ്മളെ മോട്ടിവേഷൻ തരുന്നുണ്ട്. പിന്നെ വേറെ പറയുന്നുണ്ട് അല്ലെ, സ്വല്പം അഭ്യസത്രായത മഹത്വം, കുറച്ചെങ്കിലും ചെയ്യണം നമ്മൾ കൊണ്ട് ചെയ്യണം. നമുക്ക് കിട്ടിയ അവസരം നമ്മൾ ചെയ്യാം, അത്രേ ഉള്ളൂ. നമ്മൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഹരേഷ്ണ, ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കൃഷ്ണ ഹരേഷ്ണ. അപ്പൊ ദാസഭാവം, സുഹൃത്തഭാവം, സമർപ്പണം മനസ്സിലൊന്നും വരട്ടെ, അന്നേരം പ്രഭുജി. ഹരേഷ്ണ ശരി. ഒക്കെ മുൻ നിർത്താം. ഗാഞ്ചകൽപരൂപ കൃപാസന്ധ്യാവച്ച പതിനാം ഭാവനേപി വൈഷ്ണവ ഭിന്നമാനന്ദകോടി വൈഷ്ണവ ഭക്തി. ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ.